ഹലോ, വെൽക്കം ടു ഏഞ്ചൽസ് ഫുഡ് ആൻഡ് ക്രാഫ്റ്റ്. ഇന്ന് ഞാനിവിടെ പുട്ട് ഐസ്ക്രീമാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് പുട്ട് ഐസ്ക്രീം ഉണ്ടാക്കണം എന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി മൂന്ന് വെറൈറ്റി ഫ്ലേവർ ഐസ്ക്രീംസാണ് എടുത്തിരിക്കുന്നത്. അരുൺ ഐസ്ക്രീമിൻ്റെ 2-in-1 കാൻഡി ഫ്ലേവർ, മെറിബോയുടെ മാംഗോ ഫ്ലേവർ, അങ്കിൾ ജോണിൻ്റെ വാനില ഫ്ലേവറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഫില്ലിങ്ങിനായിട്ട് ഞാനിവിടെ ഡ്രൈ ഫ്രൂട്ട്സാണ് എടുത്തിരിക്കുന്നത്. കാഷ്യൂനട്ട് ചോപ്പ് ചെയ്തത്, ഗോൾഡൻ റൈസിൻസ്, ബദാം ചോപ്പ് ചെയ്തത്, ബ്ലാക്ക് റൈസിൻസ്, ഹേസൽ നട്ട് ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ കുറച്ച് ഡ്രൈ മാംഗോ ചോപ്പ് ചെയ്തത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെറി ചോപ്പ് ചെയ്തത് എടുത്തിട്ടുണ്ട്, കുറച്ച് കോൺഫ്ലേക്സ് പൊടിച്ചത്, പിന്നെ കുറച്ച് ഈന്തപ്പഴം ചോപ്പ് ചെയ്തതും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതെല്ലാം കൂടി ഞാനൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി നമുക്കൊരു ബൗളിലാക്കി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ പുട്ടുകുറ്റി 3 മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചില്ല് അലൂമിനിയം ഫോയിൽ വെച്ച് നല്ലോണം ഒന്ന് കവർ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചുകൊടുക്കുന്നത്. ഇനി നമുക്ക് ആദ്യമായിട്ട് ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2-in-1 കാൻഡി ഫ്ലേവർ, നമ്മുടെ സ്ട്രോബെറിയും അതുപോലെ തന്നെ ബ്ലാക്ക് കറൻറ്റും മിക്സ് ചെയ്തൊരു ഫ്ലേവറാണിത്. അതാണ് ഞാൻ ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് ചോക്കോ ബാർ പോലത്തെ ഒരു കാൻഡി ബാറാണ്. അതൊന്ന് കുറച്ച് മെൽറ്റായിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇങ്ങനത്തെ 2 എണ്ണം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. റീസെൻ്റായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവറാണ് ഈ കാൻഡി ഫ്ലേവർ എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. രണ്ട് കാൻഡി ബാർ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് വീണ്ടും നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിന്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഞാനിവിടെ വാനില ഫ്ലേവർ ഐസ്ക്രീം ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഇതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വാനില ഐസ്ക്രീം 2 ബോളാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നിരത്തി കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ വെച്ച് നമുക്കിതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമുക്ക് വീണ്ടും നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് ഞാനിവിടെ മെറിബോയുടെ മാംഗോ ഫ്ലേവറാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് മൊത്തമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ലാസ്റ്റായിട്ട് മാംഗോ ഫ്ലേവർ ഐസ്ക്രീമും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സിന്റെ മിക്സ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാനിത് ഓവർ നൈറ്റ് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ പുട്ട് ഐസ്ക്രീം സെർവ് ചെയ്യാനായിട്ടുള്ള പാത്രം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സിന്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുട്ട് ഐസ്ക്രീം ഒന്ന് കുത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തതിന് ശേഷം ഓവർ നൈറ്റാണ് ഞാൻ വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ 1 മിനിറ്റ് ഞാനിവിടെ പുറത്ത് വെച്ചതിന് ശേഷമാണ് ഇതേപോലെ കുത്തിയെടുക്കുന്നത്. അപ്പം നല്ല ഈസി ആയിട്ട് നമ്മുടെ പുട്ടുകുറ്റിയിൽ നിന്ന് ഇത് വിട്ടു പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ചില്ലും കൂടി അതിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള പുട്ട് ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കാൻഡി ഫ്ലേവറും അതുപോലെ തന്നെ വാനില ഫ്ലേവറും മാംഗോ ഫ്ലേവറും നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.